വിശദമായ റിപ്പോർട്ടുകൾ നോക്കാം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുടെ ആദ്യ സംവാദത്തിന് തുടക്കമായി. ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും നേർക്കുനേരുള്ള സംവാദത്തിൽ ആദ്യ ഭാഗം ആരോഗ്യ മേഖലയിൽ ഊന്നിയാണ് പുരോഗമിക്കുന്നത്. ഒബാമ കെയർ വിപുലീകരിക്കണമെന്ന് ജോ ബൈഡൻ ആവശ്യപ്പെട്ടപ്പോൾ ആരോഗ്യ മേഖലയിലെ ന്യൂനതകൾ പരിഹരിച്ചുവെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ആരോഗ്യ മേഖലയെക്കുറിച്ച് ട്രംപ് കളവ് പറയുകയാണ് എന്ന് ജോ ബൈഡൻ പറഞ്ഞു. സംവാദം തുടരുകയാണ് തത്സമയം. Number one. Number two, there are 20 million people getting health care through Obamacare now that he wants to take. The job doesn't depend on him. That's not, they're the people. They're, and by the way, spoke to the scientists that are in charge. By the way, they will have the vaccine very soon. Let him finish. Do you believe for a moment what he's telling you in light of all the lies he's told you about the whole issue relating to COVID? He still hasn't even acknowledged that he knew this was happening, knew how dangerous it was going to be back in February, and he didn't even tell you. He's on record as saying it. He panicked, or he just looked at the stock market. One of the two, because guess what? A lot of people died, and a lot more are going to die unless he gets a lot smarter, a lot quicker. So, Mr. President? Did you use the word smart? So you said you went to Delaware State, but you forgot the name of your college. You didn't go to Delaware State. You graduated either the lowest or almost the lowest in your class. Don't ever use the word smart with me. Don't ever use that word. Oh, give me a break. Because you know what? There's nothing smart about you, Joe. 47 years, you've done nothing. Well, let's have this debate. And if you would have had, let me just tell you something, Joe. No, if you would have had the charge of what I was put through. I had to close the greatest economy in the history of our country. And by the way, now it's being built again. You see, and it's going to get up to the economy in the next segment, sir. Okay. It's going up fast. Okay. When it comes to how the virus has been handled so far, the two of you have taken very different approaches, and this is going to affect how the virus is handled going forward by whichever of you ends up becoming the next president. I want to quickly go through several of those. Reopenings. Vice President Biden, you have been much more reluctant than President Trump about reopening the economy and schools. Why, sir? Because he doesn't have a plan. If I were running, I'd know what the plan is. You've got to provide these businesses the ability to have the money to be able to reopen with the PPE, as well as with the sanitation they need. You have to provide them plastic. Tell that to Nancy Pelosi. Well, he's just shush for a minute. Tell it to Nancy Pelosi and Schumer, Brian and Chuck. Nancy Pelosi and Schumer, they have a plan. He won't even meet with them. The Republicans won't meet with them in the Senate. And he sits on his golf course. And well, I mean, literally, think about it. You probably play more than I do, Joe. What about this question of reopenings and the fact? Well, he wants to shut down this country. And I want to keep it open. And we did a great thing by shutting it down. Wait a minute, Joe. Let me shut you down for a second, Joe, just for 1 second. He wants to shut down the country. We just went through it. We had to because we didn't know anything about the disease. Now we found that elderly people with heart problems and diabetes and different problems are very, very vulnerable. We learned a lot. Young children aren't. Even younger people aren't. We've learned a lot. But he wants to shut it down. More people will be hurt by continuing. If you look at Pennsylvania, if you look at certain states that have been shut down, they have Democrat governors all. One of the reasons they're shut down is because they want to keep it shut down until after the election on November 3rd. I want to move on to another because it's a political thing. But those states are not doing well that are shut down right now. President Trump, you have begun to increasingly question the effectiveness of masks as a disease preventer. And in fact, recently you have cited the issue of waiters touching their masks and touching plates. Are you questioning the efficacy of masks? You have to understand, if you look, I mean, I have a mask right here. I put a mask on, you know, when I think I need it. Tonight, as an example, everybody's had a test and you've had social distancing and all of the things that you have to. But I wear masks when needed. I wear masks. Okay, let me ask. I don't wear masks like him. Every time you see him, he's got a mask. He could be speaking 200 feet away from it, he shows up with the biggest mask. Ashida PSA ചേരുന്നു. Ashida, ആദ്യ ടെലിവിഷൻ സംവാദം ആരംഭിച്ചിരിക്കുന്നു. ആരോഗ്യ മേഖലയിൽ ഊന്നിയുള്ള സംവാദം പുരോഗമിക്കുകയാണ്. എന്തൊക്കെയാണ് ഇരു നേതാക്കളും ഉയർത്തുന്ന വാദങ്ങൾ?
രഞ്ജിനി, ആദ്യ സംവാദം ഓഹിയോവിലെ ക്ലീവ്ലാൻഡിലാണ് നടക്കുന്നത്. 90 മിനിറ്റാണ് ഈ ആദ്യ സംവാദം നീണ്ടു നിൽക്കുക. ഇതിൽ 30 മിനിറ്റ് ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. സാമൂഹ്യ അകലം പാലിച്ച് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ആദ്യ സംവാദത്തിന് തുടക്കമായിരിക്കുന്നത്. ആദ്യം തന്നെ സ്ഥാനാർത്ഥികൾ ഷെയ്ക്ക് ഹാൻഡ് നൽകുന്നതായിരുന്നു എല്ലാ തവണയും ഈ സംവാദത്തിന് ഈ ചർച്ചയ്ക്ക് തുടക്കമാവുക. എന്നാൽ ഇത്തവണ അതൊന്നുമില്ല. ഇരു സ്ഥാനാർത്ഥികളും അവരവരുടെ സ്ഥലങ്ങളിൽ സ്ഥലം പിടിച്ചു കഴിഞ്ഞു. എന്തായാലും ചർച്ച പുരോഗമിക്കുകയാണ്. ആരോഗ്യ മേഖലയാണ് ആദ്യ സംവാദത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഊന്നുന്ന ആരോഗ്യ മേഖലയിലാണ്. ഇത്തരത്തിൽ 6 വിഷയങ്ങളിലായിരിക്കും ഇന്ന് ചർച്ചയുണ്ടാവുക. ആരോഗ്യം, വിദ്യാഭ്യാസം, പ്രതിരോധം തുടങ്ങിയ 6 വിഷയങ്ങളിലായിരിക്കും ചർച്ചയുണ്ടാവുക. എന്തായാലും ആരോഗ്യ മേഖലയിലാണ് ആദ്യം 30 മിനിറ്റ് നീണ്ടു നിന്നത്. അതുതന്നെ ഒബാമ കെയർ പദ്ധതി പറഞ്ഞുകൊണ്ടായിരുന്നു തുടക്കമായത്. ഒബാമ കെയർ പദ്ധതിയെ ട്രംപ് ഭരണകൂടം നശിപ്പിച്ചു എന്നൊരു ആരോപണം ജോ ബൈഡൻ ഉന്നയിച്ചു. അപ്പോൾ ട്രംപ് പറഞ്ഞത് വളരെയധികം ന്യൂനതകൾ നിറഞ്ഞൊരു പദ്ധതിയായിരുന്നു ഒബാമ കെയർ. ഇത് എല്ലാ തരത്തിലും ഈ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് പുതിയൊരു ആരോഗ്യരംഗം സൃഷ്ടിച്ചെടുക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്നാണ് ട്രംപിൻ്റെ വാദം. എന്തായാലും ഒബാമ കെയറിൽ നിന്ന് സംവാദം കോവിഡ് പ്രതിരോധത്തിലേക്ക് എത്തിയിരിക്കുന്നു. കോവിഡ് പ്രതിരോധം സർക്കാരിൻ്റെ മുഴുവൻ പാളിച്ചയായിരുന്നു എന്നൊരു ആരോപണം ജോ ബൈഡൻ ഉന്നയിച്ചു. എന്നാൽ ഒരു തരത്തിലും പാളിയിട്ടില്ലെന്നും കൃത്യമായ ടെസ്റ്റിങ്ങും കൃത്യമായ പരിശോധനകളും അതുപോലെ തന്നെ കൃത്യമായ ചികിത്സയും നടക്കുന്നത് കൊണ്ട് മാത്രമാണ് അമേരിക്കയിൽ നിന്നുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നതെന്നാണ് ട്രംപിൻ്റെ വാദം. ഇന്ത്യ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് എത്ര പേർ മരിച്ചുവെന്നോ എത്ര പേർക്ക് രോഗം ബാധിച്ചുവെന്നോ ഇതുവരെയും കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് ട്രംപ് ഉന്നയിക്കുന്ന വാദം. എന്തായാലും ഇത്തരത്തിൽ ചർച്ച പുരോഗമിക്കുകയാണ്. ഫോക്സ് ന്യൂസിൻ്റെ അവതാരകൻ ക്രിസ് വാലസ് ആണ് ഇത്തവണ ഈ ആദ്യ സംവാദത്തിൻ്റെ മോഡറേറ്റർ ആവുന്നത്. 2016 ഹില്ലരി ട്രംപ് ചർച്ചയ്ക്കും മോഡറേറ്ററായി ശ്രദ്ധേയനായ വ്യക്തിയാണ് ക്രിസ് വാലസ്. ശരി, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുടെ ആദ്യ സംവാദത്തിനാണ് തുടക്കമായിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും നേർക്കുനേരുള്ള സംവാദത്തിന്റെ ആദ്യ ഭാഗമാണ് പുരോഗമിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ ഊന്നിയുള്ള ഒരു സംവാദമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ബാബറി മസ്ജിദ് തകർത്ത കേസിൽ വിധി ഇന്ന്. അദ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി, കല്യാൺ സിംഗ് തുടങ്ങിയവർ കുറ്റാരോപിതരായ കേസിലാണ് ലക്നൌവിലെ സിബിഐ പ്രത്യേക കോടതി വിധി പറയുന്നത്. അദ്വാനിയെയും മറ്റുള്ളവരെയും കുറ്റവിമുക്തരാക്കിയ അലഹബാദ് ഹൈക്കോടതി വിധി നേരത്തെ സുപ്രീംകോടതി റദ്ദാക്കിയിരുന്നു. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട 28 വർഷത്തിനു ശേഷമാണ് ലക്നൌവിലെ സ്പെഷ്യൽ സിബിഐ കോടതി ഇന്ന് വിധി പറയുന്നത്. 32 പ്രതികളാണ് വിചാരണ നേരിട്ടത്. മുൻ ഉപപ്രധാനമന്ത്രി എൽ കെ അദ്വാനി, മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി മുരളി മനോഹർ ജോഷി, മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി കല്യാൺ സിംഗ്, മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ഉമാഭാരതി എന്നിവരാണ് കുറ്റപത്രത്തിൽ പേരുള്ള വിവിഐപികൾ. റാം ജന്മഭൂമി ന്യാസ് അധ്യക്ഷൻ മഹന്ത് നൃത്യ ഗോപാൽദാസ്, ദുർഗാവാഹി സ്ഥാപക സാധ്വി റിദംബര, ബിജെപി എംപി സാക്ഷി മഹാരാജ് എന്നിവരും പ്രതിപട്ടികയിലുണ്ട്. ഫൈസാബാദ് ജില്ലാ കളക്ടറായിരുന്ന ആർ എൽ ശ്രീവാസ്തവയാണ് പട്ടികയിലുള്ള ഏക ഉദ്യോഗസ്ഥൻ. കുറ്റകൃത്യം നടക്കുമെന്നറിഞ്ഞിട്ടും തടഞ്ഞില്ല എന്നതാണ് ആർ എൽ ശ്രീവാസ്തവയ്ക്കെതിരെയുള്ള കുറ്റം. ബജ്രംഗ് ദൾ സ്ഥാപകൻ വിനയ് കട്ടിയാറാണ് സിബിഐ കുറ്റപത്രമനുസരിച്ച് മുഖ്യ ഗൂഢാലോചന നടത്തിയതും കർസേവകരെ എത്തിച്ചതും. ഭൂമി തർക്കത്തിൽ കഴിഞ്ഞ നവംബറിൽ വിധി പറഞ്ഞ സുപ്രീംകോടതി പ്രതികൾക്കെതിരായ വിചാരണ വേറെ നടത്തണമെന്ന് പറഞ്ഞിരുന്നു. 1949 പള്ളിയിൽ വിഗ്രഹം വച്ചതും 1992 പള്ളി പൊളിച്ചതും പൊറുക്കാനാകാത്ത കുറ്റമെന്നായിരുന്നു ക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകിയുള്ള വിധിയിൽ പറയുന്നത്. മതേതര രാജ്യത്ത് സംഭവിക്കാൻ പാടില്ലാത്തതാണ് നടന്നതെന്നും ആ വിധിയിലുണ്ട്. പള്ളി പൊളിച്ചതിന് പിന്നാലെ 1992 ഡിസംബർ 6 രാത്രി രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ വിധി എഴുതുന്നത്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നവരും രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുമാണ് ബാബറി മസ്ജിദ് തകർത്ത കേസിലെ കുറ്റാരോപിതർ. അതീവ ഗുരുതര കുറ്റങ്ങളാണ് അദ്വാനിക്കും മുരളി മനോഹർ ജോഷിക്കും ഉമാഭാരതിക്കുമെതിരെ സിബിഐ ചുമത്തിയിരിക്കുന്നത്. കർസേവ നടക്കുമെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിച്ചുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്ന എൽ കെ അദ്വാനി പക്ഷേ ഗൂഢാലോചന കേസിൽ പ്രതിയല്ല. ഗൂഢാലോചന കുറ്റത്തിൽ നിന്ന് നേരത്തെ അദ്വാനിയെ ഒഴിവാക്കിയ അലഹബാദ് ഹൈക്കോടതി വിധി മറ്റൊരു കോടതിയിലും ചോദ്യം ചെയ്യപ്പെടാത്തതാണ് കാരണം. കലാപമുണ്ടാക്കൽ, നിയമവിരുദ്ധമായി കൂട്ടം ചേരൽ, മതത്തിന്റെ പേരിൽ ശത്രുത വളർത്തൽ, ദേശീയോദ്ഗ്രഥനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കൽ, ആരാധനാലയം തകർക്കൽ എന്നീ കുറ്റങ്ങൾ 32 പേർക്കെതിരെയും ചുമത്തിയിട്ടുണ്ട്. അദ്വാനിക്കെതിരായ കുറ്റപത്രം ഇങ്ങനെ പറയുന്നു, കർസേവ നടക്കുമെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിച്ചു, ഡിസംബർ 6 നടക്കുന്നത് ഭജനയല്ലെന്ന് പറഞ്ഞു, പള്ളി പൊളിക്കുന്നതിന് സ്റ്റേ ഇല്ല എന്ന് പ്രസംഗിച്ചു, ക്ഷേത്രം പണിയാൻ മാത്രമാണ് സ്റ്റേ എന്ന് കർസേവകരെ തെറ്റിദ്ധരിപ്പിച്ചു, പള്ളി പൊളിക്കാൻ ഡിസംബർ 1 തന്നെ ആഹ്വാനം ചെയ്തുവെന്നാണ് മുരളി മനോഹർ ജോഷിക്കെതിരായ കുറ്റപത്രത്തിലുള്ളത്.
കർസേവയ്ക്ക് നേരിട്ടെത്തുകയും പള്ളി പൊളിക്കണമെന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തുവെന്നും കുറ്റപത്രത്തിലുണ്ട്. വിനയ് കട്ടിയാറുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ഉമാഭാരതിക്കെതിരായ പ്രധാന കുറ്റം. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും മുൻപ് തന്നെ അയോധ്യയിലെത്തി പള്ളി പൊളിക്കുമെന്ന് പ്രസംഗിച്ചതാണ് കല്യാൺ സിംഗിനെതിരായ പ്രധാന തെളിവ്. കർസേവയെക്കുറിച്ച് അറിഞ്ഞിട്ടും ഭരണഘടനാപരമായി ഉത്തരവാദിത്തം നിർവഹിച്ചില്ല എന്നും കുറ്റപത്രത്തിലുണ്ട്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. മന്ദിർവഹാംബനായേഹാം എന്ന പ്രസംഗമാണ് എൽ കെ അദ്വാനിക്കെതിരായ പ്രധാന തെളിവ്. നിരോധനം ലംഘിച്ച് വേഷം മാറി അയോധ്യയിലെത്തിയ ഉമാഭാരതി ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖം തെളിവുകളുടെ ഭാഗമാണ്. കർസവയ്ക്ക് നേതൃത്വം നൽകി നടക്കുന്ന ദൃശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് മുരളി മനോഹർ ജോഷിക്കെതിരായ കുറ്റപത്രം. और जिसने मन में संकल्प किया हुआ है कि 30 अक्टूबर को वहां पर पहुंच करके कार सेवा करेंगे और मंदिर वहीं बनाएंगे, उसको कौन रोकेगा? ഏതു സർക്കാരാണ് തടയാൻ പോകുന്നത്? ഏതു ഭരണകൂടമാണ് എതിർക്കുന്നത്? ഈ വെല്ലുവിളി പ്രസംഗമാണ് മുൻ ഉപപ്രധാനമന്ത്രി എൽ കെ അദ്വാനിയെ ബാബറി മസ്ജിദ് കേസിൽ മുഖ്യപ്രതിയാക്കുന്നത്. ക്ഷേത്രം പണിയാൻ നിരപ്പായ സ്ഥലം വേണമെന്ന് December 5 അടൽ ബിഹാരി വാജ്പേയി പ്രസംഗിച്ചെങ്കിലും കുറ്റപത്രത്തിലുണ്ടായില്ല. ക്രസേവയ്ക്ക് നിൽക്കാതെ ഡൽഹിക്ക് മടങ്ങിയതുകൊണ്ടാണ് വാജ്പേയി കുറ്റപത്രത്തിൽ ഉണ്ടാകാതിരുന്നത്. ക്രസേവർക്കൊപ്പം മുന്നണിയിൽ നിന്ന ദൃശ്യങ്ങളാണ് മുരളി മനോഹർ ജോഷിക്ക് എതിരായ തെളിവ്. നിരോധനം ലംഘിച്ചാണ് ഉമാഭാരതി കർസേവയ്ക്കെത്തിയത്. പള്ളി പൊളിക്കണമെന്ന് തലേന്ന് ക്യാമറയ്ക്ക് മുന്നിൽ പറയുകയും ചെയ്തു. കർസേവയ്ക്ക് മുന്നിലുണ്ടായിരുന്ന സാത്വി റിദംബര 2019 സുപ്രീം കോടതി വിധിക്ക് ശേഷവും ചെയ്തത് തെറ്റല്ലെന്ന നിലപാട് ആവർത്തിച്ചു. സൂര്യവംശി രാമലല്ല ഭവ്യ മന്ദിർ മന്നിക്ക് പ്രശസ്തി മേ സൂര്യനാരായണ ബി ആജ് സാക്ഷി ബനെ. മുഖ്യമന്ത്രി കല്യാൺ സിംഗും കളക്ടർ ആർ എൻ ശ്രീവാസ്തവയുമൊക്കെ എല്ലാം മുൻകൂട്ടി അറിഞ്ഞെന്നതിന്റെ തെളിവ് അവർ പങ്കെടുത്ത ഔദ്യോഗിക യോഗങ്ങളാണ്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. ലാവ്ലിൻ കേസ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. ജസ്റ്റിസ് യു യു ലളിത് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുക. കഴിഞ്ഞ മാസം 31 കേസ് ഇതേ ബെഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും യു യു ലളിത് അധ്യക്ഷനായ ബെഞ്ച് കേസ് കേട്ടിരുന്നില്ല. കേസ് ആദ്യം പരിഗണിച്ച എൻ വി ആർ രമണ അധ്യക്ഷനായ ബെഞ്ച് കേസ് പരിഗണിക്കട്ടെ എന്നായിരുന്നു യു യു ലളിതിന്റെ നിലപാട്. എന്നാൽ വീണ്ടും കേസ് ഇതേ ബെഞ്ചിന്റെ പരിഗണനയ്ക്കാണ് വരുന്നത്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ അടക്കമുള്ളവരെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ സിബിഐ സമർപ്പിച്ച ഹർജിയാണ് പരിഗണിക്കുന്നത്. കേസ് പരിഗണിക്കുന്നത് മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി ആർ ശിവദാസൻ നൽകിയ അപേക്ഷയും ഇന്ന് കോടതിക്ക് മുൻപാകെ വരും. കോവിഡ് രോഗബാധ കൂടിയ പ്രദേശങ്ങളിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കും. ഇത് സംബന്ധിച്ച് ഇന്ന് മന്ത്രിസഭായോഗം ചർച്ച ചെയ്യും. മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് ആലോചന. മാസ്ക് ധരിക്കാത്തതടക്കമുള്ള കാര്യങ്ങൾക്ക് പിഴ ചുമത്തുക, പിഴത്തുക വർദ്ധിപ്പിക്കുന്ന കാര്യവും ആലോചിക്കുന്നുണ്ട്. കോവിഡ് പ്രതിരോധത്തിന് തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടുതൽ ഇടപെടൽ ഉറപ്പുവരുത്താൻ ആവശ്യമായ തീരുമാനങ്ങളും ഉണ്ടായേക്കും. സംസ്ഥാനത്ത് സെപ്റ്റംബറിൽ മാത്രം കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 100,000 കടന്നു. ഇന്നലെ വരെയുള്ള കണക്ക് പ്രകാരം ഈ മാസം മാത്രം 104,537 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഈ മാസത്തെ കോവിഡ് മരണം 400 കടന്നു. ഓഗസ്റ്റ് മാസം അവസാനിക്കുമ്പോൾ കേരളത്തിലെ ആകെ കോവിഡ് ബാധിതർ 75,385 കോവിഡ് മരണം 297. ഇന്നലെ വരെ ആകെ കോവിഡ് ബാധിതർ 179,922 കോവിഡ് മരണങ്ങൾ 719. സെപ്റ്റംബറിൽ മാത്രം 104,537 പേർക്ക് ഇന്നലെ വരെ കോവിഡ് ബാധിച്ചു. സെപ്റ്റംബറിലെ കോവിഡ് മരണം 422 ഉയർന്നു. തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് കോവിഡ് ബാധിതരുടെയും മരണത്തിൻ്റെയും എണ്ണം കൂടുതൽ. 32,559 പേർക്ക് തിരുവനന്തപുരത്ത് കോവിഡ് ബാധിച്ചപ്പോൾ 217 പേർ കോവിഡ് ബാധിച്ചു മരിച്ചു. കോഴിക്കോട് 70, മലപ്പുറത്ത് 67, എറണാകുളത്ത് 61, കാസർഗോഡ് 51 പേർ കോവിഡ് ബാധിച്ചു മരിച്ചു. സംസ്ഥാനത്തെ കോവിഡ് മരണനിരക്കും ഉയരുകയാണ്. സെപ്റ്റംബർ തുടങ്ങുമ്പോൾ പ്രതിദിനം ശരാശരി 5 കോവിഡ് മരണമെന്നത് ഇപ്പോൾ ശരാശരി 20 കോവിഡ് മരണമായി ഉയരുന്നു. കോവിഡ് മുക്തരാകുന്നവരുടെ കണക്കിൽ കേരളം പിറകിലാണ്. ന്യൂസ് 18, തിരുവനന്തപുരം. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com സന്ദർശിക്കുക. വീണ്ടും വാർത്തയിലേക്ക്. ലൈഫ് മിഷൻ കേസിൽ സിബിഐ സ്വപ്ന സുരേഷിനെയും പ്രതി ചേർക്കും. ഇതിനു മുന്നോടിയായി സ്വപ്നയെ ജയിലിൽ ചോദ്യം ചെയ്യാനുള്ള നീക്കം തുടങ്ങി. സ്വപ്ന നിർദ്ദേശിച്ചവർക്ക് കമ്മീഷൻ കൈമാറിയെന്ന് യൂണിടാക് എംഡി സന്തോഷ് ശീപനും വെളിപ്പെടുത്തിയിരുന്നു.
സ്വർണ്ണക്കടത്ത് കേസിന് പിന്നാലെ ലൈഫ് മിഷൻ കോഴക്കേസിലും സ്വപ്ന സുരേഷും സംഘവും പ്രതികളാകും. കമ്മീഷൻ തുക നൽകിയെന്ന വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണിത്. സ്വപ്നയെ സിബിഐ ജയിലിൽ ചോദ്യം ചെയ്യാനാണ് സാധ്യത. സ്വപ്ന നിർദ്ദേശിച്ച സന്ദീപിന്റെ കമ്പനി അക്കൗണ്ടിലേക്ക് പണമയച്ചതായി സന്തോഷ് ഈപ്പനും സിബിഐക്ക് മൊഴി നൽകി. പദ്ധതിയിൽ കമ്മീഷൻ തുക ലഭിച്ചതായി സ്വപ്നയും മറ്റേജൻസികളോട് സമ്മതിച്ചിട്ടുണ്ട്. ലോക്കറിൽ നിന്ന് കണ്ടെത്തിയ പണം ഇതാകാനാണ് സാധ്യതയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ വിലയിരുത്തൽ. അതേസമയം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലൈഫ് മിഷനിലെ കൂടുതൽ ഉദ്യോഗസ്ഥരെ സിബിഐ ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് വിട്ടയച്ച ജില്ലാ കോർഡിനേറ്റർ ലിൻസ് ഡേവിഡിൽ നിന്ന് പല നിർണായക വിവരങ്ങളും സിബിഐക്ക് ലഭിച്ചതായാണ് സൂചന. ലൈഫ് മിഷൻ സിഇഒ യു വി ജോസിനെ ചോദ്യം ചെയ്യുന്നതിനു മുൻപായി പദ്ധതിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്ത് പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനാണ് സിബിഐ തയ്യാറെടുക്കുന്നത്. സന്തോഷ് ഈപ്പനെയും വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുന്നതിനായി വീണ്ടും വിളിച്ചുവരുത്തും. ന്യൂസ് 18 കൊച്ചി. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാനത്തെ ഭരണനിർവഹണം തടസ്സപ്പെടുത്താൻ ബിജെപി സർക്കാർ ശ്രമിക്കുന്നുവെന്ന് ഇടതുമുന്നണി. രാഷ്ട്രീയമായും നിയമപരമായും ഇതിനെ നേരിടാനാണ് തീരുമാനം. സിബിഐയുടെ പ്രവർത്തനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ നിയമനിർമ്മാണം കൊണ്ടുവരുന്നുവെന്ന ആരോപണവുമായി പ്രതിപക്ഷവും രംഗത്തുണ്ട്. പാലക്കാട് ചെറുപ്പുളശ്ശേരിയിൽ പി എം എ വൈ ലൈഫ് ഭവന പദ്ധതിയിൽ വീടുകളുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കോൺഗ്രസ് നേതാവിനെതിരെ ഗുണഭോക്താക്കളുടെ പരാതി. വീടിനുള്ള മുഴുവൻ തുക കൈപ്പറ്റിയിട്ടും വീടുപണി പൂർത്തിയാകാതെ കബളിപ്പിച്ചു എന്നാണ് ആരോപണം. കോൺഗ്രസ് ചെറുപ്പുളശ്ശേരി മണ്ഡലം സെക്രട്ടറി അക്ബർ അലിക്കെതിരെയാണ് ആരോപണം. ചെറുപ്പുളശ്ശേരി കാറൽമണ്ണ കളത്തുകുണ്ട് 4 സെന്റ് കോളനിയിലെ 33 ഭവനരഹിതർക്ക് പി എം എ വൈ ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചിരുന്നു. എന്നാൽ വീടുകളുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി അക്ബർ അലി പദ്ധതിയിൽ അനുവദിച്ച മുഴുവൻ തുക കൈപ്പറ്റിയിട്ടും വീട് പണി പൂർത്തിയാക്കിയില്ലെന്നാണ് പരാതി. ഒരു വീടിന് 4 ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. വീടിന്റെ മുഴുവൻ പണിയും പൂർത്തിയാക്കി നൽകാമെന്ന ഉറപ്പോടെയാണ് കരാർ ഏറ്റെടുത്തത്. ഇപ്പോ പിന്നെ നിലംപണി കഴിഞ്ഞിട്ടില്ല. 4 പുറം റൂമിന് വാതിൽ വെച്ചിട്ടില്ല. 2 പുറം ഡോറുണ്ട്. കരണ്ട് പിന്നെ എടുത്തു. വയറിങ്ങിന് ഞാൻ ആകെ ഒരു 7000 കൊടുത്തിട്ടുള്ളു. അത് അക്ബറിന്റെ കയ്യിൽ തന്നെ കൊടുത്തു. നിർമ്മാണം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ തെറ്റായ റിപ്പോർട്ട് നൽകി ക്രമക്കേട് നടത്തിയെന്നാണ് ആരോപണം. ഓരോ ഘട്ടത്തിലെ നിർമ്മാണ പുരോഗതിയും വിലയിരുത്തി ഘട്ടം ഘട്ടമായാണ് പണം കൈമാറേണ്ടത്. ഇവിടെ മാനദണ്ഡങ്ങളെല്ലാം അട്ടിമറിക്കപ്പെട്ടു. യു ഡി എഫ് ഭരിക്കുന്ന ചെറുപ്പുളശ്ശേരി നഗരസഭയുടെ ഒത്താശയോടെയാണ് തട്ടിപ്പ് നടന്നതെന്നാണ് ആരോപണം. വലിയ അഴിമതിയാണ് നടന്നതെന്നും വിജിലൻസ് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും വീടുകൾ സന്ദർശിച്ച പി കെ ശശി MLA പറഞ്ഞു. ഇതിൽ പച്ചയായിട്ടുള്ള അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ഈ അഴിമതിയെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. വിജിലൻസ് അന്വേഷണമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അതിനടിയന്തരമായി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, DGP, വിജിലൻസ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അടിയന്തരമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ പരാതി കൊടുക്കുന്നുണ്ട്. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അക്ബർ അലി പറഞ്ഞു. കരാറുകാരനായല്ല പ്രവർത്തിച്ചതെന്നും ഗുണഭോക്താക്കൾക്ക് നിർമ്മാണ സഹായം ചെയ്യുകയാണുണ്ടായതെന്നും അക്ബർ വ്യക്തമാക്കി. ന്യൂസ് 18 പാലക്കാട്. സ്ത്രീകൾക്കെതിരെ യൂട്യൂബിലൂടെ അശ്ലീല പരാമർശം നടത്തിയ വിജയ് പി നായരെ കോടതി റിമാൻഡ് ചെയ്തു. IT ആക്ട് പ്രകാരം ജാമ്യമില്ലാ കുറ്റം ചുമത്തിയതോടെയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. കേസ് അന്വേഷണം ഇന്ന് മ്യൂസിയം പോലീസ് സൈബർ ക്രൈം പോലീസിന് കൈമാറും. വിജയ് പി നായർ, സംവിധായകൻ ശാന്തിവിള ദിനേശ് എന്നിവർക്കെതിരായ കേസുകൾ സൈബർ പോലീസാകും ഇനി അന്വേഷിക്കുക. അതേസമയം ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെയുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തമ്പാനൂർ പോലീസ് ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകും. റിപ്പോർട്ടിൽ ജാമ്യാപേക്ഷ എതിർക്കുമെന്നാണ് സൂചന. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മൃതദേഹം സംസ്കരിച്ചു. പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടെ ഇന്ന് പുലർച്ചെയാണ് പോലീസ് സംസ്കാരം നടത്തിയത്. മൃതദേഹം കുടുംബാംഗങ്ങളെ കാണിച്ചില്ല എന്നും പരാതിയുണ്ട്. September 14 പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ പെൺകുട്ടിയുടെ നാക്ക് അക്രമി സംഘം മുറിച്ചു കളഞ്ഞിരുന്നു. ഗുരുതരാവസ്ഥയിലായ പെൺകുട്ടി ഇന്നലെ ഡൽഹി എയിംസ് ആശുപത്രിയിലാണ് മരിച്ചത്. പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് ഉത്തർപ്രദേശിലും ഡൽഹിയിലും വ്യാപക പ്രതിഷേധം തുടരുന്നു. ഇനി മറ്റു വാർത്തകൾ ചുരുക്കത്തിൽ നോക്കാം. പാലാരിവട്ടം പാലത്തിലെ ടാർ നീക്കം ചെയ്യുന്നത് 2 ദിവസത്തിനകം പൂർത്തിയാകും. തുടർന്ന് സ്ലാബുകൾ ഇളക്കി മാറ്റും. ഞായറാഴ്ച മുതൽ മേഖലയിൽ വാഹന നിയന്ത്രണം. അടുത്ത മാസം സാലറി കട്ടില്ല. ജീവനക്കാരുടെ ശമ്പളം പിടിക്കാൻ നിയമവിധേയമാക്കിക്കൊണ്ടുള്ള ഏപ്രിൽ മാസത്തിലെ ഓർഡിനൻസ് സർക്കാർ പുതുക്കിയിറക്കി.
ചങ്ങനാശ്ശേരി സീറ്റ് സ്വന്തമാക്കാൻ കോൺഗ്രസ് നീക്കം. മണി വിഭാഗം മത്സരിച്ച് സീറ്റെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നേതാക്കൾ സീറ്റ് ഏറ്റെടുക്കാൻ ശ്രമം നടത്തുന്നത്. വിജയസാധ്യതയുള്ള സീറ്റ് കിട്ടിയാൽ മാത്രം ചങ്ങനാശ്ശേരി വിട്ടു നൽകിയാൽ മതിയെന്ന നിലപാടിൽ ജോസഫ് വിഭാഗം. പോപ്പുലർ തട്ടിപ്പ് കേസിൽ അന്വേഷണം ഇഴയുന്നതായി നിക്ഷേപകർ. കേസന്വേഷണം സിബിഐക്ക് കൈമാറിയിട്ടും അന്വേഷണം ആരംഭിക്കാത്തതും പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കാത്തതുമാണ് ആശങ്കയ്ക്ക് കാരണം. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ജീവനക്കാരനെ കൈയേറ്റം ചെയ്തുവെന്ന പരാതിയിൽ 40 അഭിഭാഷകർക്കെതിരെ കേസെടുത്ത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ്. 11 കോടതിയിലെ ബെഞ്ച് ക്ലർക്ക് നിർമ്മലാനന്ദിന്റെ പരാതിയിലാണ് കേസ്. ചെങ്ങന്നൂരിലെ വിഗ്രഹ നിർമ്മാണശാലയിൽ നിന്നും കാണാതായ ലക്ഷങ്ങൾ വിലമതിക്കുന്ന പഞ്ചലോക വിഗ്രഹം കണ്ടെത്തി. 60 അയ്യപ്പ വിഗ്രഹം തൊട്ടടുത്ത തോട്ടിൽ നിന്നുമാണ് കണ്ടെത്തിയത്. കുവൈറ്റ് ഭരണാധികാരി ഷെയ്ഖ് സബാഹ് അൽ അഹമ്മദ് അൽ ജാബിർ അൽ സബാഹ് അന്തരിച്ചു. 91 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് അമേരിക്കയിൽ ചികിത്സയിലായിരുന്നു. ഷെയ്ഖ് സാഹിബിന്റെ അർദ്ധ സഹോദരനായ നിലവിലെ കിരീടാവകാശി ഷെയ്ഖ് നവാഫ് അൽ അഹമ്മദ് അൽ ജാബിർ അസബാഹ് അടുത്ത ഭരണാധികാരിയാകും. കോവിഡ് വാക്സിൻ ലഭ്യമായി തുടങ്ങിയാൽ വികസന രാജ്യങ്ങൾക്ക് മരുന്ന് വാങ്ങാൻ സാമ്പത്തിക സഹായം നൽകുമെന്ന ലോകബാങ്ക്. ലോകം ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും വൈറസിനെതിരെ ഇനിയെങ്കിലും രാജ്യങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. ലോകത്ത് കോവിഡ് ബാധിതർ 3,38,00,000 കടന്നു. 10,11,000 പേരാണ് ഇതുവരെ മരിച്ചത്. എല്ലാത്തരം വ്യവസായ മേഖലകളിലും കോവിഡ് മഹാമാരി വരുത്തിയ നഷ്ടം വളരെ വലുതാണ്. അനുബന്ധ വ്യവസായ മേഖലകളിൽ 88% തൊഴിൽ നഷ്ടമാണ് ഉണ്ടായത്. ഈ മഹാമാരിക്കാലത്തെ തൊഴിൽ നഷ്ടത്തിൽ നിന്നും മോട്ടോർ വാഹന മെക്കാനിക്കുകളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കാസ്ട്രോൾ ആക്റ്റീവും നെറ്റ്വർക്ക് 18 ചേർന്ന് പ്രൊട്ടക്ട് ഇന്ത്യാസ് എഞ്ചിൻ എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഇന്ത്യ as the world's largest manufacturer of two-wheelers is providing employment opportunities to a large number of mechanics to service these vehicles. However, the nationwide lockdown pushed millions of these small-scale mechanics to the brink of shutting down. परेशानी यही है कि क्योंकि लॉकडाउन के बाद तो काम चला ही नहीं है बिल्कुल भी. जैसे जैसे लॉकडाउन थोड़ा थोड़ा बढ़ने लगा, खुलने लगा, तो वैसे ही सेसेज काम भी सही होने लगा. लेकिन अभी भी प्रॉपर तरीके से काम भी इतना अच्छा नहीं है जो होना चाहिए. In an effort to raise awareness and help small-scale mechanics, Network 18 in association with Castrol Active has launched the Protect India's Engine campaign. To recognize the effort of our neighborhood mechanics in helping us move ahead non-stop and generate support to help the mechanic community to be better prepared to manage their businesses in the future. As mechanics resiliently look to get back on their feet, Castrol India and Network 18 present Protect India's Engine, a joint initiative to empower India's mechanic community to navigate through these difficult times and be better equipped to restart their business. Castrol Active will aim to invest up to rupees 50 lakhs towards upskilling initiatives for mechanics. Just like our mechanics who protect our bikes, let's now do our bit to protect them and help them to keep moving ahead. The initiative also generated support from some of the most popular stars in the entertainment industry. I think India has the largest number of two-wheelers on road, and keeping them running is this army of unsung heroes, our mechanics. So personally, I don't think there could be a better title for this campaign, because as I see it, it is our mechanics who are the real engines of this country. They keep our engines protected and help us keep moving ahead non-stop. So I couldn't think of a better brand to actually take cognizance of this fact and really help this community. As India heads into systematic unlocking, it is in our duty to help support India's mechanics and unlock newer opportunities for their community. Join Castrol Active and Network 18's Protect India's Engine initiative and pledge your support to protect India's engines.